എല്ലാവർക്കും നമസ്കാരം. സുഖമല്ലേ എല്ലാവർക്കും? ഇവിടെ നമ്മൾ സുഖമായിരിക്കണം കേട്ടോ. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു പനീർ റോളാണ്. ഈ റോള് നമുക്ക് ഇത് ഞാനൊരു സാധാരണ സിമ്പിളായിട്ടുള്ള റോളാണ് ഉണ്ടാക്കുന്നത്. ഈ റോളിൽ തന്നെ നമുക്ക് വേണമെങ്കിൽ ചപ്പാത്തിയിലെ പുതിന ചട്ടിയില്ലേ, പുതിന ചട്ടിയെ പരട്ടിയിട്ട് ഈ ഫില്ല് ചെയ്യാം. അതല്ലാതെ നിങ്ങൾക്ക് സോസ് പരട്ടിയിട്ട് ഫില്ല് ചെയ്യാം. അതൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് മാറ്റിയെടുക്കാം. പക്ഷെ ഇത് പൊതുവെ എല്ലാവർക്കും ഇഷ്ടാവുന്ന രീതിയിൽ ഇതൊന്നുമില്ല, വെറും ഫില്ലിംഗ് മാത്രം വെച്ചിട്ടുള്ള ഒരു റോളാണ് ഞാൻ ഉണ്ടാക്കിയിരിക്കുന്നത് കേട്ടോ. അപ്പൊ അത് എല്ലാവരും ഉണ്ടാക്കി നോക്കുക, എല്ലാവർക്കും അത് ഇഷ്ടാവും. അത് എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് അതിന്റെ അഭിപ്രായം പറയാം കേട്ടോ. നമുക്ക് ഇന്ന് പനീർ റോളല്ലേ നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. അതിന് ഞാൻ 250 ഗ്രാമിൽ നിന്ന് കുറച്ച് കുറവാണ് ഈ പനീർ കേട്ടോ. അപ്പൊ ഞാൻ ഇത്രയും പനീറാണ് ഞാൻ എടുക്കുന്നത്. 250 ഗ്രാം നമുക്ക് കൂട്ടാം. അതിലേക്ക് വേണ്ടി നമ്മൾക്ക് കുറച്ച് മസാലകൾ ഈ പനീറിൽ പെരട്ടി വെക്കണം. അതിന് വേണ്ടി ഞാനൊരു ബൗൾ എടുത്തു, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ടു, ഇതുണ്ടോ, മല്ലിപ്പൊടി, മഞ്ഞപ്പൊടി, ഗരം മസാലപ്പൊടി, നമ്മുടെ അയമോദകം എന്ന് പറയില്ലേ ഓമം, അയമോദകം എന്ന് പറയുന്നതാണ് ഇത്. ഇത് ചാട്ട് മസാല, ഇതെല്ലാം ഞാൻ ഒരു പ്ലേറ്റിലേക്ക് എടുത്തു വെച്ചു. നമുക്ക് ഒരു നാരങ്ങ വേണം, അതിന് ഒരു ഭാഗം ഇതിലേക്കും ഒരു ഭാഗം നമുക്ക് സാലഡ് ഉണ്ടാക്കുമ്പോഴും വേണം. അപ്പോൾ അത് ഞാൻ ഇങ്ങനെ വെച്ചു. അപ്പോൾ നമുക്കിതിലേക്ക് ഓരോരോ പൊടികളായിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ആദ്യം ഞാൻ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കണം. പൊടികളുടെ അളവ് നമ്മളുടെ പനീറിനനുസരിച്ചിട്ടാണ്. ഇപ്പോൾ ചാട്ട് മസാല, ചാട്ട് മസാല ഒരുവിധം ആൾക്കാർക്ക് ഇഷ്ടമാവില്ല, പക്ഷെ എന്നാലും ചാട്ട് മസാല ഇട്ടാലേ അതിനൊരു ടേസ്റ്റ് ഉള്ളൂ. അപ്പോൾ ഞാൻ ചാട്ട് മസാല ഞാനത് കുറച്ച് ഇട്ട് കൊടുക്കണ്ടേ. ഇനി ചാട്ട് മസാലയുടെ ടേസ്റ്റ് ഇഷ്ടമുള്ളവരെ കാണിച്ചാൽ കുറച്ചും കൂടി കൂട്ടാം കേട്ടോ. പിന്നെ നമ്മൾ ഇട്ട് കൊടുക്കേണ്ടത് മഞ്ഞപ്പൊടി, നമ്മൾ ഇട്ട് കൊടുക്കേണ്ടത് ഗരം മസാലപ്പൊടി, പിന്നെ നമ്മളിതാ ഈ ഓമം എന്ന് പറയുന്ന സാധനമാണ് കേട്ടോ, അയമോദകം. ഈ അതും തന്നെ ചിലർക്ക് അതിന്റെ ടേസ്റ്റും മണമൊന്നും ഇഷ്ടാവില്ല, പക്ഷെ നമ്മൾ പനീർ റോൾ ഉണ്ടാക്കുന്ന സമയത്ത് ഇതിന്റെ ഇട്ടാലേ, പനീർ റോൾ എന്ന് പറയാൻ ശരിക്കും നമ്മൾ നോർത്ത് ഇന്ത്യയിൽ കിട്ടുന്ന ഒരു സാധനമാണ്. ഇപ്പൊ ഇത് എല്ലാ സ്ഥലത്തും കിട്ടുന്നുണ്ട്, പക്ഷെ പണ്ട് ഇത് നോർത്ത് ഇന്ത്യയിൽ കിട്ടിയതായിരുന്നു. അപ്പൊ അവര് എല്ലാറ്റിലും ചേർക്കുന്നതാണ് ഈ അയമോദകം. അപ്പോഴാണ് നമുക്ക് അതിൻ്റെതായിട്ടുള്ള ആ കറക്റ്റ് ഫ്ലേവറും ആ ടേസ്റ്റും നമുക്ക് കിട്ടുള്ളൂ. പക്ഷെ നമുക്കത് ചിലവർക്ക് ഇഷ്ടാവില്ല കേട്ടോ. എനിക്കും അയമോദകം സത്യം പറഞ്ഞാൽ ഇഷ്ടമല്ല, പക്ഷെ ഞാന് നമ്മളത് ചെയ്യുമ്പോൾ അതിൻ്റെതായിട്ടുള്ള ആ രീതിയിൽ അങ്ങനെ ചെയ്യാന്ന് വെച്ചിട്ടാണ്. കാശ്മീരി മുളക് പൊടി, മറ്റേ മുളക് പൊടി അല്ല കേട്ടോ, എരിയുന്നതല്ല. പിന്നെ നമുക്ക് വേണ്ടത് ജീരകത്തിന്റെ പൊടി. ജീരകത്തിന്റെ പൊടി ഇല്ല എന്നുണ്ടെങ്കിൽ ഇനി ഇതിനായിട്ട് പൊടിക്കണ്ട, ജീരകം ഇട്ടാലും മതി, നമ്മുടെ സാധാരണ ജീരകം ഇട്ടാലും മതി കേട്ടോ. ഇനി നമുക്ക് ഇതിന് ആവശ്യമുള്ള ഉപ്പ് നമുക്ക് നോക്കിയിട്ട് പിന്നെ ഉപ്പ് പിന്നെ ഇട്ട് കൊടുക്കാം. ഒരു നാരങ്ങ അല്ല, ഒരു പകുതി നാരങ്ങ. പിന്നെ വേണ്ടത് തൈരാണ് കേട്ടോ, ഇതധികം പുളിയില്ലാത്ത തൈരാണേ. നമുക്ക് നമ്മളുടെ പനീറും കൂടി ഇതിലേക്ക് പെരട്ടിയിട്ട് അവിടെ കുറച്ച് നേരം ഇരിക്കട്ടെ, കാരണം ഇതൊന്ന് പിടിച്ചു വരണല്ലോ പനീരിൽ. പൊടിക്കരുത് കേട്ടോ ഇളക്കുമ്പോൾ. നമുക്കിത് ഉണ്ടാക്കുമ്പോൾ ഇതിൽ ഇഷ്ടപ്പെടാത്ത ഏത് പൊടിയാണോ നമുക്ക് അത് നമുക്ക് ഇതിന്ന് ഒഴിവാക്കാം. ഇത് ഇരിക്കട്ടെ, ഇത് ഇരുന്ന് പിടിക്കട്ടെ കേട്ടോ, കുറച്ചധികം നേരം ഇരിക്കട്ടെ, ഇവിടെ ഇരിക്കട്ടെ കേട്ടോ. നമ്മൾ റോളിന് ഫില്ലിങ്ങിന് വേണ്ടിയിട്ട് നമുക്കൊരു സാലഡ് ഉണ്ടാക്കണം എന്ന് പറഞ്ഞില്ലേ, അതിന് വേണ്ടി ഇതാ സവോള ഇങ്ങനെ നീളത്തിൽ അരിഞ്ഞിട്ടുണ്ട്, അതുപോലെ ക്യാപ്സിക്കം നീളത്തിൽ അരിഞ്ഞിട്ടുണ്ട്, ക്യാരറ്റ് നീളത്തിൽ അരിഞ്ഞിട്ടുണ്ട്, പിന്നെ എന്താ ക്യാബേജ്, ഇതാ ക്യാബേജ് നീളത്തിൽ അരിഞ്ഞിട്ടുണ്ട്. ഇത്രയാണ് ഞാൻ നീളത്തിൽ അരിഞ്ഞിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇനി ഞാൻ ഇതിലേക്ക് കുറച്ച് പച്ചമുളക്, അത് ഞാൻ വട്ടത്തിൽ അരിഞ്ഞിട്ടുണ്ടേ. ആവശ്യത്തിനുള്ള കുറച്ച് ഉപ്പ്, നാരങ്ങയും കൂടി നമ്മളിതിലേക്ക് പിഴിഞ്ഞൊഴിക്കുകയാണ് കേട്ടോ. നമുക്കിത് നന്നായിട്ട് കൈ കൊണ്ടൊന്ന് ഇളക്കി വയ്ക്കാം. ഇതും ഇരിക്കട്ടെ കുറച്ച് നേരം, അപ്പോഴേ നമ്മളെ നാരങ്ങയൊക്കെ അതിലേക്ക് ഒന്ന് ഇറങ്ങി പിടിക്കുള്ളൂ. കനം കുറച്ച് നീളത്തിലരിക്കണം കേട്ടോ. അപ്പോൾ ഇതിലേക്ക് നമ്മൾ ഉപ്പും നാരങ്ങ നീരുമാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത് കേട്ടോ. ഈ നാരങ്ങ നീരും ഉപ്പും ഇതിലിട്ടിട്ട് ഒന്ന് പുരട്ടി വെച്ചിട്ട് അടച്ചു വെച്ചാൽ മതി കേട്ടോ. എണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്. ഇതിലേക്ക് നമുക്ക്
പനീർ അങ്ങനെ വെച്ച് കൊടുക്കാം. നന്നായിട്ട് മൊരിഞ്ഞ് വരണം കേട്ടോ, എന്നാലേ ഇതിൻ്റെ പച്ചമണക്കൊന്ന് മാറുള്ളൂ. ഇത് കണ്ടോ, ഞാൻ പനീർ എല്ലാം ഞാൻ ഇട്ട് കൊടുത്തു. ഇനി ഇത് നല്ല പോലെ ഈ ഭാഗം മൊരിഞ്ഞിട്ട് നമുക്ക് മറ്റേ ഭാഗത്തേക്ക് ആക്കി കൊടുക്കാം. അപ്പോഴേ ആ മസാലയുടെ പച്ചമണക്കം മാറുള്ളൂ കേട്ടോ. ഇപ്പം ഞാനിത് അടച്ചു വെക്കുകയാണ്. നല്ല മണമുണ്ട് ഇത്, ഈ അയമോദൊക്കെ ഇടുമ്പോഴാണ് നല്ല മണം വരിക. അപ്പോൾ ഇത് മെല്ലെ ലോ ഫ്ലെയിമിൽ വെക്കണേ, അല്ലെങ്കിൽ കരിഞ്ഞു പോകും പെട്ടെന്ന്. ഞാനിത് തിരിച്ചിട്ടു കേട്ടോ, കരിക്കരുത്, മുരിക്കാനേ പാടുള്ളൂ. മസാലയൊക്കെ ഒന്ന് നന്നായിട്ട് മുരിഞ്ഞ് വന്നോട്ടെ. വേണ്ടോ, ഇനി ഇത് മതി, ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്യണം. ഇനി ഇതിൽ ഇരുന്നിട്ട് ബാക്കിയുള്ളത് ആയിക്കോളും. ബസ്, നമ്മൾ മൈദ കുഴച്ചിട്ടാണ് ചപ്പാത്തി ഉണ്ടാക്കണത് കേട്ടോ. ഇനിയിപ്പോൾ വേണ്ടാന്നുണ്ടെങ്കിൽ ഗോതമ്പ് മാവായാലും തിരക്കിടില്ല. പിന്നെ അതുമാത്രമല്ല, വേറൊന്ന് ശ്രദ്ധിക്കേണ്ട കാര്യം, കുറച്ച് എണ്ണയൊക്കെ എടുത്ത് ഉപയോഗിച്ചാലേ ഈ റോ ഇതിനൊക്കെ ഒരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. കുറച്ച് എണ്ണയൊന്നെങ്കിൽ, ഞാൻ കുറച്ച് സൺഫ്ലവർ ഓയിലാണ് അതിൽ പരട്ടി കൊടുത്തിരിക്കുന്നത് കേട്ടോ. ഞാനൊരു മൂന്നാലെണ്ണം ഉണ്ടാക്കി വെച്ചു. ഒരുപാട് ഇങ്ങനെ ക്രിസ്പാക്കണ്ട, അപ്പം നമുക്ക് കഴിക്കാൻ ബുദ്ധിമുട്ടാകും. അപ്പോൾ ഒന്നിങ്ങനെ ഇതുപോലെ അങ്ങനെ പൊന്തി ഒരു കളറൊക്കെ മാറി വന്നു കഴിഞ്ഞാൽ നമുക്കിത് എടുക്കാവുന്നതാണ് കേട്ടോ. ഇത് ഞാനൊരു ചപ്പാത്തി എടുത്തു, മുരിച്ച് വെച്ച നമ്മളുടെ പനീറുണ്ടല്ലോ അതിങ്ങനെ വെച്ചു കൊടുക്കാം. ഇങ്ങനെ വെച്ചു കൊടുക്കാം. നമ്മളുണ്ടാക്കിയ സാലഡ് ഉണ്ടല്ലോ അത് ഇതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കാം. മല്ലിയില കുറച്ച് നല്ലോണം ഉണ്ടെങ്കിൽ മല്ലിയില കുറച്ച് ഇട്ട് കൊടുക്കാം കേട്ടോ. എൻ്റെ ഇപ്പോൾ കുറച്ചേ ഉള്ളൂ മല്ലിയില. എന്നിട്ട് ഇത് എങ്ങനെ മടക്കുക എന്നറിയോ, ഇതിങ്ങനെ മടക്കുക. നമ്മളുടെ റോള്, ഇനി ഇത് ഒന്നെങ്കിൽ ഫോയിൽ പേപ്പറിൽ മടക്കുക, അതല്ലെങ്കിൽ ബട്ടർ പേപ്പറിൽ മടക്കുക. അപ്പോൾ ഇത് ഫോയിൽ പേപ്പറിലാണ് മടക്കുന്നത്. റോള് കണ്ടോ, ഇത്രയേ ഉള്ളൂ റോള്. ഇനി വേണമെന്നുണ്ടെങ്കിൽ നമുക്കൊരു കുറച്ചും കൂടി കാണാൻ ഭംഗിയായിട്ട് ഒരു പനീറും കൂടി ഇവിടെ വെച്ച് കൊടുക്കാം. നമ്മളുടെ റോള്, അങ്ങനെ നമുക്ക് എല്ലാ റോളും നമുക്ക് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഇതാ നമ്മളുടെ പനീർ റോൾ. എങ്ങനെയുണ്ട്, അടിപൊളിയായിട്ടില്ലേ? കഴിക്കാനും നല്ല ടേസ്റ്റാണ്. പിന്നെ ഈ ഞാൻ അപ്പോഴേ പറഞ്ഞ പോലെ മൈദ വേണ്ടെങ്കിൽ ഗോതമ്പ് ആക്കാം, അതൊക്കെ നമ്മുടെ ഇഷ്ടങ്ങളാണ് കേട്ടോ. അപ്പോൾ ഇത് എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക, ഇതെല്ലാവർക്കും ഇഷ്ടാവും, കുട്ടികൾക്ക് നല്ല പോലെ ഇഷ്ടാവും. അപ്പോൾ അത് എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കി അതിൻ്റെ അഭിപ്രായം പറയണേ.